മൈ ചാനൽ. അപ്പം ഞങ്ങൾ ഇത് അമ്മോനറിയാലോ, ഇത് എൻ്റെ ചക്കര വാവ കൂറ്റക്കെട്ടത്. അപ്പം ഞങ്ങൾ മാടവനയിലാണ്, നെട്ടൂര്. ഈസ്റ്റർ ഒക്കെ കഴിഞ്ഞ് ഈസ്റ്റർ അന്ന് വൈകുന്നേരം വന്നതാണ്. പിന്നെ 3ാമത്തെ ദിവസമാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഒരു ഡേ ഇൻ മൈ ലൈഫ് എടുക്കാമെന്ന് വിചാരിച്ചു. ഞങ്ങൾ എല്ലാവരും ഉണ്ട് ഇവിടെ. സിജി ചേച്ചിയുണ്ട്, 2 പിള്ളേരും ഉണ്ട്. പിന്നെ സിബി ചേട്ടാ പണിക്ക് പോയില്ല, ഇവിടെ ഉണ്ട്, വെറുതെ കുത്തിരിക്കണേണ്. പിന്നെ അപ്പം അമ്മൂന് ഇവിടെ പഠിക്കാനുണ്ട്. അമ്മ +1-ലല്ലേ, അപ്പോൾ അവളെ പഠിപ്പിക്കാൻ സമ്മതിക്കുന്നില്ല, കണ്ട കുരുത്തം കേട്ടത്. അപ്പോൾ ഇന്ന് സ്പെഷ്യൽ എന്താണ്, കുറച്ച് പാചകം. എൻ്റെ വകയല്ല, സിജി ചേച്ചിയുടെ വകയാണ്. അപ്പോൾ ചേച്ചി അവിടെ ചിക്കൻ കറി വെക്കണേണ്. പിന്നെ അപ്പോൾ കുറച്ച് റൈസ് ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു ബിരിയാണി വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ചിക്കൻ ബിരിയാണിന്ന് ഇന്നത്തെ റെസിപ്പി. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്തോളാം, ഇനേബിൾ ചെയ്യണേ. അപ്പോൾ നമുക്ക് ബാക്കിയുള്ള കാഴ്ചകളൊക്കെ കാണാം. ഒരാൾ TV കാണുന്നതാണ് ഭയങ്കര കാഴ്ച. ചേച്ചി കുക്കിംഗ് ആണ്. അത് സാരമില്ല. ചിക്കൻ വറുത്ത് വെച്ചേക്കണം. ചിക്കൻ അത് സാരമില്ല. ചിക്കൻ കാൽ അതെ വെക്കാം. ബെന്നിച്ചേട്ട വരും ഉച്ചക്ക്. അപ്പൊ വേഗം ആക്കാൻ പോണേ. പൊടിയൊക്കെ പിടിക്കണ. അപ്പൊ ഞാൻ ഹാൻഡ് ഓവർ ചെയ്യാൻ പോണ ക്യാമറ സാലസിന്. നമുക്ക് അരികല്ല സവാള അധികമുള്ളതുകൊണ്ട് രാത്രി വേണ്ടത് കൊണ്ട് 1.5 കിലോ. ചിക്കൻ കറി റെഡി ആയിട്ടുണ്ട്. ചേച്ചിയുടെ സ്പെഷ്യലാണ്. ലാസ്റ്റ് ഇച്ചിരി മല്ലിയിലും അധികമൊന്നുമില്ല, ജസ്റ്റ് ചിക്കൻ നല്ലോണം കഴുകിയിട്ട് അതിലേക്ക് മഞ്ഞൾപ്പൊടിയും കുറച്ച് കാശ്മീരി ഉപ്പും ഒരു പകുതി നാരങ്ങയും കൂടി പിഴിഞ്ഞ് ഒരു വിസിൽ വെച്ച് എന്നിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്ത് സാധാരണ ചിക്കൻ കറി വെക്കുന്ന പോലെ തന്നെ. അപ്പോൾ വറുത്തിട്ട് വെക്കുമ്പോൾ ഒരു നല്ല ടേസ്റ്റ് കിട്ടും. അധികം മുറുക്കി വറുക്കണ്ട, ജസ്റ്റ് ഒന്ന് നോക്കാം. ഇതൊന്ന് വറ്റിയാൽ മതി. വേറെ വെള്ളമൊന്നും ഒഴിച്ചിട്ട് കഴിഞ്ഞാൽ ആ വേവിച്ച വെള്ളം മാത്രമേ ഒഴിച്ചു. അപ്പോൾ ഇപ്പുറത്ത് അരിക്കുള്ള വെള്ളം, കുറച്ചധികം വെള്ളം ഊറ്റിയെടുക്കാനാണ്. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ഇടുന്നുണ്ട്. അപ്പോൾ വെള്ളം വരുമ്പോഴേക്കും നമുക്ക് അതിലേക്ക് കുറച്ച് നെയ്യും പിന്നെ മസാലക്കൂട്ടും കൂടി ഇട്ട് കൊടുത്ത് അതൊന്ന് റെഡിയാക്കി എടുക്കാം. അപ്പോൾ ഇതൊന്ന് പറ്റിക്കോട്ടെ. കേട്ടോ, നമ്മുടെ കറി റെഡി ആയിട്ടുണ്ടേ. കുറച്ച് അവസാനമായിട്ട് കുറച്ച് മല്ലിയിലയും കൂടി ഇട്ടു ഗാർണിഷ് ചെയ്യും. അപ്പം റൈസ് റെഡി ആയി. ചേച്ചിയുടെ കോരിക്കൊണ്ടിരിക്കണേണ്. അപ്പു ഉണ്ടോ അവിടെ? എവിടെ അപ്പു? ഈ അപ്പു അവനെ കാണിച്ചില്ലല്ലോ. എന്താ കഴിക്കണ? കപ്പലണ്ടി, കശുവണ്ടി. പല്ലിൽ കയറിയാ? അമ്മ എടുത്തരാം കേട്ടാ. അമ്മ സവാളയും കൂടെ വറുത്ത് വെച്ചിട്ടുണ്ട്. കോരിക്കഴിഞ്ഞ് നമുക്ക് ദമ്മ ചെയ്യണം. അപ്പൊ കാണിച്ചു ചെയ്യാം. അപ്പൊ ആദ്യം പാത്രം കഴിയുന്നില്ല. പാത്രം നമുക്ക് അതിലേക്ക് ഇച്ചിരി നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് തടവി കൊടുക്കാം. ചോറ്
സവാള വറുത്തതും കുറച്ച് കിസ്മിസും അണ്ടിപ്പരിപ്പൊക്കെ ഇച്ചിരി മഞ്ഞപ്പൊടി ഇളക്കി കളക്കിയതാണ് കളറിന് വേണ്ടി മാത്രം. പുതിന മല്ലി സെയിം തന്നെ നമുക്ക് വേണ്ടി ചെയ്യാം. അപ്പോൾ ഇത് നമ്മൾ മൊത്തം ഇട്ട് റൈസ് മൊത്തം ഇട്ടേ ലാസ്റ്റ് ഡെക്കറേഷൻ. അവസാനമായിട്ട് നമുക്ക് ചെയ്ത് നെയ്യാണ് നമ്മൾ വറുത്ത നെയ്യ് വടിയായിട്ട് വരണ്ടിട്ടാ അതും കൂടി നമുക്ക് നെയ്യിട്ട് ഒഴിച്ചു. നല്ല ടേസ്റ്റ് ഉണ്ട്. റെഡിയായിട്ടുണ്ട്. നമുക്കിത് മൂടി വെച്ച് ഒരു 10 മിനിറ്റ് ദം നോക്കാം. പൊയ്ക്കോ. എടുക്കാലോ. ദം നോക്കണം. കുറച്ച് നേരം എന്തെങ്കിലും വെയിറ്റ് ചെയ്തിട്ട് വെച്ചേക്ക് വെച്ചി. വെള്ളം വേണമെങ്കിൽ വെച്ചോ. ഈ വെള്ളം വെച്ചോ. ഇതിന് ശേഷം നമുക്കൊന്ന് തുറക്കാം. ആരുടെയും ബർത്ത്ഡേ ഒന്നുമില്ല. അങ്ങനെ മതി. വല്ലപ്പോഴും ഇങ്ങനെയൊക്കെ വരുള്ളൂ. അപ്പൊ അതുകൊണ്ട് അങ്ങനെ എടുത്തതാ, ഉണ്ടാക്കിയതാ. അമ്മ വാ. സാൽവിന് ഇന്നലെ 2.5 വയസ്സായി. അപ്പൊ അതിന്റെ ചോദിക്കാം. ബിരിയാണി എടുത്തു. സൂപ്പറാണ്. ഞങ്ങൾ കഴിച്ചിട്ടില്ല. ചേച്ചി കുളിക്കണം. മണി ഇപ്പോൾ 2 കൊച്ചിനൊക്കെ കൊടുത്ത് എല്ലാവരും കഴിച്ചു. ഞാനും ചേച്ചി കൊണ്ട് മാത്രം. ഡാഡി ഹൈ. അപ്പോൾ ഉച്ചറക്കൊക്കെ കഴിഞ്ഞ് മണി 5:30 കഴിഞ്ഞു. അപ്പോൾ എല്ലാവരും എഴുന്നേറ്റ് ചായ കുടിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് അതുവാ. എന്താ തിന്നണത്? എന്താ തിന്നണ? എന്തു പറഞ്ഞടി? അങ്ങേ മോനെ
ഇവനും ഉറക്കം വരുന്ന ഓനെ നീ വല്ല പോണോന്ന് വിളിച്ചു എടോ ഐസ്ക്രീം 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 പാല് പോലെ പാൽ എന്താണ് ഐസ്ക്രീം എന്താണ് എന്താ ബാബ തിന്നണ ഐസ്ക്രീം. അപ്പം ഇന്നത്തെ കൊച്ചു വ്ളോഗ് ഡേ ഇൻ ലൈഫ് എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. മറ്റൊരു എപ്പിസോഡും വീഡിയോയുമായി വരുന്നത് വരെ ബൈ ബൈ.